ഹലോ ഗേയ്സ്, അസ്സാം വലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനപ്പോൾ ബാഗൊക്കെ തൂക്കി റെഡിയായി നിൽക്കുകയാണ് യൂണിഫോമൊക്കെ ഇട്ട് കോളേജിലോട്ട് പോകാൻ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കോളേജിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബസ് കയറാനായിട്ട് പോവുകയാണ്. എൻ്റെ വീട് റോഡ് സൈഡിലാണ്, ഹൈവേ റോഡിൻ്റെ സൈഡിലാണ്. അപ്പോൾ കുറച്ചൊന്ന് നടന്ന് പോയാൽ മതി ബസ് കയറാൻ. അങ്ങനെ ബസ്സൊക്കെ കയറി ഞാൻ കോളേജിൽ എത്തിയിട്ടുണ്ട്. കോളേജിൻ്റെ ആ വഴിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സൂം ചെയ്തേക്കുന്നതാണ് എൻ്റെ കോളേജ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് വരാനായിട്ട് ഞാൻ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കോളേജിലോട്ട് പോകും. മഴയായതുകൊണ്ട് എനിക്ക് ബസ് കയറുന്ന അങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിതാ കോളേജിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി. അപ്പോൾ ഇതൊരു കോളാണ്. ഇവിടെ നല്ല താമരപ്പൂ ഇപ്പോൾ ഉണ്ട്. ഇത് ഞാൻ സൂം ചെയ്താണ്, പക്ഷേ അതൊന്നും കിട്ടിയിട്ടില്ല ഫോണിൽ. നല്ല കുറച്ച് ദൂരത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഇനി കുറച്ചുള്ളതെല്ലാം കുറച്ച് സ്പീഡിലോട്ടാണ് വീഡിയോ ഇട്ടേക്കുന്നത്. കാര്യം നിങ്ങൾക്ക് കണ്ട് ബോറടിക്കണം. ഞങ്ങൾ കോളേജിലോട്ട് പോകുന്നതാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഒരുപാട് കോളേജിൽ പോകുന്ന വീഡിയോസ് ഇട്ടേക്കുന്നതുകൊണ്ട് ഞാനിത് കുറച്ച് സ്പീഡപ്പാക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ. നമ്മളെ മിസ്സും സെക്യൂരിറ്റി മാമനൊക്കെ നിൽപ്പുണ്ട്. അവർക്ക് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് നമ്മളിതാ ക്ലാസ്സിലോട്ട് കയറി പോവുകയാണ്. അങ്ങനെ എൻ്റെ ക്ലാസ് റൂമിലോട്ട് കയറി നമ്മൾ. അപ്പോൾ പിള്ളേരൊന്നും വന്നിട്ടില്ല, ഇനിയേ വരത്തുള്ളൂ, സമയമായിട്ടില്ല. അങ്ങനെ ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് ബ്രേക്ക് ടൈമാണ്. അപ്പോൾ ഒരു 1 അവർ ലഞ്ച് ബ്രേക്കിന് കിട്ടും. ആ ടൈമിൽ നമ്മൾ ക്യാൻറ്റീനിൽ പോകും. എന്നിട്ട് എന്തെങ്കിലും കഴിക്കും. മെയിൻ നമ്മൾ കഴിക്കുന്നത് ഐസ്ക്രീം ആയിരിക്കും കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു 5 ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. ചോക്കോ ബാർ, ഇതിൻ്റെ പേര് ക്രാക്ക് ബാർ എന്നാണ്. നമ്മൾ ചോക്കോ ബാർ എന്നൊക്കെ പറയും, സ്വാഭാവികം. അങ്ങനെ നമ്മളിതാ ഓരോ ചോക്കോ ബാർ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ക്ലാസ്സിലോട്ട് പോയി. അതൊക്കെ കഴിഞ്ഞു. 2 പീരീഡൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോഴും ചെറിയ മഴ പൊടിയുന്നുണ്ട്, എന്നാലും ഭയങ്കരമായിട്ട് മഴയില്ലെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ കോളേജ് വിട്ട് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.